സൗദി റെസിഡന്റ് പെർമിറ്റുള്ള വിദേശികളുടെ എക്സിറ്റ് റീഎൻട്രി വിസ കാലാവധി കഴിഞ്ഞ് രണ്ടു മാസം പിന്നിട്ടാൽ ഈ പ്ലാറ്റ്ഫോമായ അബിഷർ വഴി പുതുക്കി നൽകില്ല. ഇഖാമ കാലാവധി കഴിഞ്ഞവരുടെ റീഎൻട്രി വിസയും പുതുക്കി നൽകില്ല. കോവിഡിനെ തുടർന്ന് നിരവധി വിദേശികൾ സൗദിക്ക് പുറത്ത് റീഎൻട്രി വിസയിൽ കഴിയുന്നുണ്ട്. ഇവർക്ക് 2021 നവംബർ 30 വരെ സൗജന്യമായി ഇഖാമയും റീഎൻട്രിയും പുതുക്കി നൽകാൻ ഭരണാധികാരി സൽമാൻ രാജാവ് നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിമാനയാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തിയ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലുള്ള സൗദി പ്രവാസികൾക്ക് ഇഖാമ, റീഎൻട്രി വിസ എന്നിവയുടെ കാലാവധി നവംബർ 30 വരെ ലഭിക്കും. വിമാന വിലക്ക് തുടരുന്ന സാഹചര്യത്തിൽ 3 തവണ ഇഖാമയും റീഎൻട്രി കാലാവധിയും ദീർഘിപ്പിച്ച് നൽകിയിരുന്നു. നവംബർ 30 ശേഷം ഇനിയും കാലാവധി ദീർഘിപ്പിച്ച് നൽകുമോ എന്ന കാര്യം വ്യക്തമല്ല. അതേസമയം 100 കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ നേരിട്ട് വിമാന സർവീസ് ഇല്ലാത്തതിനാൽ ഇന്ത്യയിൽ കുടുങ്ങിയിട്ടുണ്ട്. 25% മലയാളികൾ UAE, ഖത്തർ, ബഹ്റൈൻ തുടങ്ങി മറ്റൊരു രാജ്യം ഇടത്താവളമാക്കിയാണ് സൗദിയിലെത്തുന്നത്. എന്നാൽ ചെറുകിട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ നേരിട്ടുള്ള വിമാനയാത്ര പ്രതീക്ഷിച്ച് കഴിയുകയാണ്. ഇത്തരക്കാർക്ക് ഇഖാമ കാലാവധി ഉണ്ടെങ്കിൽ 1 മാസത്തേക്ക് 100 റിയാൽ അടച്ച് റീഎൻട്രി വിസ പുതുക്കാൻ കഴിയും. വിദേശ തൊഴിലാളികളുടെ റീഎൻട്രി തൊഴിലുടമയ്ക്കും ആശ്രിത വിസയിലുള്ളവരുടെ റീഎൻട്രി ഗൃഹനാഥനും അബിഷിർ ഓൺലൈൻ പോർട്ടൽ വഴി പുതുക്കാൻ കഴിയും. അതേസമയം ഇന്ത്യ നിർത്തിവച്ച അന്താരാഷ്ട്ര വ്യോമഗതാഗതം അടുത്ത മാസം പുനരാരംഭിക്കുമെന്നാണ് സൂചന. ഡിസംബർ അവസാന വാരം വ്യോമഗതാഗതത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് പിൻവലിക്കാനാണ് ആലോചിക്കുന്നത്. കോവിഡിനെ തുടർന്ന് 2020 മാർച്ച് മാസമാണ് ഇന്ത്യ വിമാന വിലക്ക് പ്രഖ്യാപിച്ചത്. ഇതിനിടെ 25 രാജ്യങ്ങളുമായി എയർ ബബിൾ കരാർ പ്രകാരം നിയന്ത്രിത വിമാന സർവീസ് നടക്കുന്നുണ്ട്. വന്ദേഭാരത് മിഷൻ സർവീസുകളും ചാർട്ടേഡ് വിമാന സർവീസുമാണ് നിലവിൽ വ്യോമഗതാഗതത്തിനുള്ളത്. അന്താരാഷ്ട്ര വ്യോമഗതാഗതത്തിന് ഇന്ത്യ വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിൽ സൗദി അറേബ്യയുമായി നേരിട്ട് വിമാന സർവീസിനുള്ള ശ്രമങ്ങൾ വിജയിച്ചിരുന്നില്ല. നയതന്ത്ര തലത്തിലും മന്ത്രിതലത്തിലും ഇന്ത്യ സൗദി നേരിട്ട് വിമാന സർവീസിന് ചർച്ച നടന്നെങ്കിലും ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. സൗദി അറേബ്യയിൽ നിന്ന് 2 ഡോസ് വാക്സിൻ സ്വീകരിച്ച് രാജ്യമിട്ട ഇന്ത്യക്കാർക്ക് നേരിട്ട് സൗദിയിലെത്താൻ അനുമതിയുണ്ട്. സൗദി വിലക്കേർപ്പെടുത്തിയ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കും ഇത് ബാധകമാണ്. അതേസമയം പുതുവത്സരമാകുന്നതോടെ രാജ്യാന്തര വിമാന സർവീസുകൾ പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ.